ആഘോഷവേളകളിലും അസമിനെ മറക്കാതിരിക്കുക. നാം സന്തോഷത്തോടുകൂടി പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങളായ ആളുകൾ പ്രളയക്കെടുതി മൂലം വലിയ പ്രയാസത്തിലാണ് അസമിലുള്ളത്. നമ്മുടെ വളണ്ടിയർമാർ നേരിട്ട് സന്ദർശിച്ച് റിപ്പോർട്ട് ശേഖരിച്ചിട്ടുണ്ട്. ആവാസ വ്യവസ്ഥ തന്നെ വലിയ പ്രതിസന്ധിയിലായ ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് പ്രളയത്തിന്റെ കെടുതി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നേരിട്ടുള്ള സന്ദർശനത്തിൽ വീട് നഷ്ടപ്പെട്ടവർ, താമസ സൗകര്യം നഷ്ടപ്പെട്ടവർ, കന്നുകാലികൾ നഷ്ടപ്പെട്ടവർ, ഉപജീവനം, കൃഷി എന്നിവ നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ നഷ്ടം നികത്താൻ നമുക്ക് അനേകം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ അവസരത്തിലാണ് 10 ലക്ഷം രൂപ സ്വരൂപിച്ച് അടിയന്തരമായ ഭക്ഷണ ആവശ്യം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഷെൽട്ടർ മുന്നിട്ടിറങ്ങുന്നത്. 40,000 രൂപക്ക് ഒരു വീട് നിർമ്മിക്കുന്ന നിരാലംബരായ പാവങ്ങൾ താമസിക്കുന്ന കോളനികളാണ് അധികവും. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിന്റെ ദൈന്യതകൾക്ക് നടുവിലേക്കാണ് പ്രളയം കൂടിയെത്തുന്നത്. ആവുന്ന രൂപത്തിൽ കഴിയുന്ന പോലെ സഹായം നൽകാമെന്നാണ് നാം കരുതുന്നത്. ഈ ആഘോഷവേളയിൽ നമ്മുടെ ഒരു വിഹിതം ഈ പുണ്യകർമ്മത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ അത് വലിയൊരു നന്മയാകും. നിങ്ങളാൽ കഴിയുന്ന ഒരു വിഹിതം നൽകിക്കൊണ്ട് നിങ്ങൾക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാം. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഗൂഗിൾ പേ നമ്പറിലേക്കോ അല്ലെങ്കിൽ UPI ID ബാങ്ക് അക്കൗണ്ട് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങൾക്ക് പണം അയക്കാവുന്നതാണ്.